ഇനി ആക്ടിവിറ്റി 1.3 അപ്ലൈയിങ് കളേഴ്സ് യൂസിങ് ഫ്ലഡ് ഫിൽ ടൂൾ. ഫ്ലഡ് ഫിൽ ടൂൾ ഉപയോഗിച്ച് നമുക്ക് വേണ്ട കളർ കളർ പാലറ്റിൽ നിന്ന് സെലക്ട് ചെയ്ത് ഇത്തരത്തിൽ നമുക്കതൊന്ന് കളർ ചെയ്ത് നോക്കാം. അതിനുവേണ്ടി ഈ കളർ ഫിൽ ടൂളിൽ ക്ലിക്ക് ചെയ്യുന്നു. ഫ്ലഡ് ഫിൽ എന്നാണ് ആ ഫിൽ ടൂളിൻ്റെ പേര്. ഫ്ലഡ് ഫിൽ എന്നവിടെ വന്നിട്ടുണ്ട്. നമുക്ക് വേണ്ടതൊരു ഡാർക്ക് ബ്ലൂ കളർ സെലക്ട് ചെയ്ത് ഇവിടെ നൽകുന്നു. ഇനി ഇതിന് മുകളിലും താഴെയായി ഇങ്ങനെ ഇത്തരത്തിലൊരു നിറം, അതുപോലെ ബാക്കിയുള്ളവർക്കൊക്കെ അനുയോജ്യമായ നിറം നിങ്ങൾ നൽകൂ. ഇത്തരത്തിൽ നമുക്കിതിനെ കളർ കൊടുക്കാൻ കഴിയും. ഇതിനുപയോഗിച്ച ടൂള് ഫ്ലഡ് ഫിൽ ടൂൾ എന്ന ടൂളാണ് നമ്മളിതിനു വേണ്ടി ഉപയോഗിച്ചത്. ആഡിങ് കോക്കനട്ട് ട്രീ ഡ്രോയിങ്സ് ടു ദ പിക്ചർ. ഇനി നമുക്ക് ഈ ചിത്രത്തിലേക്ക് കോക്കനട്ട് ട്രീ, നമുക്ക് തെങ്ങുകൾ വരച്ച് ചേർക്കേണ്ടതുണ്ട്. തെങ്ങുകൾ വരച്ച് ചേർക്കുന്നതിന് വേണ്ടി ഇവിടെ ബ്രഷ് ടൂൾ അതുപോലെ ലൈൻ ടൂൾ എന്നിവ പറയുന്നു. നമുക്ക് ഇവിടെ ലൈൻ ടൂൾ സെലക്ട് ചെയ്യാം, ഇതിൻ്റെ നിറം ഒന്ന് സെലക്ട് ചെയ്യാം, അതുപോലെ ഈ ബ്രഷിൻ്റെ വലുപ്പം നമുക്കൊന്ന് കൂട്ടി നോക്കി ഇവിടെ ഒരു ലൈൻ ഇത്തരത്തിൽ വരക്കാം. മറ്റൊരെണ്ണം ഈ തരത്തിൽ നമുക്കിവിടെ വരക്കാം. ബ്രഷ് ടൂൾ അതുപോലെ പെൻസിൽ ടൂൾ പോലെ തന്നെ പോളിഗൺ ടൂളും നമുക്ക് ഇതിനുവേണ്ടി, ഈ തെങ്ങ് വരക്കുന്നതിന് വേണ്ടി നമുക്ക് പോളിഗൺ ടൂളും നമുക്ക് എന്ത് ചെയ്യാം, ഉപയോഗിക്കാം. നമുക്ക് പോളിഗൺ ടൂള് ഇവിടെ നിങ്ങൾക്ക് കാണാം, പോളിഗൺ എന്ന് എഴുതിയതിന് താഴെയാണ് പോളിഗൺ ടൂൾ. അതിൽ ക്ലിക്ക് ചെയ്താൽ നമുക്ക് പോളിഗൺ ടൂൾ ലഭിക്കും. ഇവിടെ നമുക്കിതിൻ്റെ ബ്രഷിൻ്റെ വലിപ്പം ഒന്ന് വ്യത്യാസപ്പെടുത്താം, നേരത്തെ ഇതിൽ നിന്ന് വ്യത്യസ്തമാക്കാം. നമുക്കൊന്ന് വരച്ചു നോക്കാം. ഇത്തരത്തിൽ വരച്ച് ഈ തരത്തിൽ നിങ്ങളുടെ ഒരു ഭാവനക്കനുസരിച്ച് ഇത് പൂർത്തിയാക്കാം. ഇതും നിങ്ങൾ ഇത്തരത്തിൽ പൂർത്തിയാക്കുക. കൺട്രോൾ സെറ്റ് അമർത്തി നമുക്കിത് ഒഴിവാക്കാം. വരച്ചതിൽ എന്തെങ്കിലും വ്യത്യാസങ്ങൾ വരുത്തണമെങ്കിൽ വീണ്ടും നമുക്ക് ഇത്തരത്തിൽ ഇതിനെ വരക്കുവാൻ കഴിയും. ഇത്തരത്തിൽ ഇത് വരച്ച് പൂർത്തിയാക്കുക. ഇത്തരത്തിൽ അത് വരച്ച് പൂർത്തിയാക്കി നിങ്ങളുടെ സേവ് ബട്ടൺ അമർത്തി അത് സേവ് ചെയ്യുക. നിങ്ങൾക്ക് പ്രവർത്തനങ്ങൾ ചെയ്തതിൽ തെറ്റ് വരുന്ന സമയത്ത് നിങ്ങൾക്ക് അൺഡു ക്ലിക്ക് ചെയ്യാം. അതുപോലെ ഇത് സൂം ഇൻ ചെയ്തുകൊണ്ട് നമുക്കിത് സൂം ചെയ്യാം, അതുപോലെ സൂം ഔട്ട് ചെയ്യാം. ഇത്രയും കാര്യങ്ങളെല്ലാം ഇതിൽ ചെയ്യാം. സേവ് ചെയ്യുന്നു.